ഹരേ കൃഷ്ണ. ക്ലാസ് ഇല്ലേ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണജി പ്രണാം. എന്താ ക്ലാസ് ഇല്ലേ? ക്ലാസ് ഉണ്ട്. മാതാജി കയറിയായിരുന്നു. ആണല്ലോ. മാതാജി കയറിയിട്ട് ഇറങ്ങിയാണോ? ആളില്ലായിരുന്നു, അതുകൊണ്ട് മാതാജി കയറിയിട്ട് ഇറങ്ങിയതായിരിക്കും. എന്നെയും കോഹോസ്റ്റ് ആക്കിയിട്ടുണ്ടല്ലോ. ഞാനും ലേറ്റ് ആയി. ഞാനൊരു പാട്ട് കേട്ട് അതിൽ ലയിച്ചിരുന്നു പോയി. ഹരേ കൃഷ്ണ. കുറച്ച് മാതാജി കയറി. ഇപ്പൊ ഹോസ്റ്റ് ആണോ നോക്കട്ടെ. ഹോസ്റ്റ് മാതാജി സതി മാതാജി എന്നെ ഹോസ്റ്റ് ആക്കൂ. ഹരേ കൃഷ്ണ മാതാജി പ്രണാം. ഹരേ കൃഷ്ണ. മാതാജി എന്നെ ഹോസ്റ്റ് ആക്കൂ. ചെയ്തു മാതാജി. അപ്പൊ മാതാജി കോ ഹോസ്റ്റ് ആയി. ശരി, ഷെയർ ചെയ്യട്ടെ കേട്ടോ. ഹരേ കൃഷ്ണ. സ്ക്രീൻ കാണുന്നില്ലേ മാതാജി? കാണുന്നുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വീഡിയോ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. മാതാജി ഹരേ കൃഷ്ണ. റെഡിയായോ മാതാജി? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ട് മാതാജി. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഈസ്കോൺ മാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോ നമ്മള് ശ്രീമദ് ഭാഗവതത്തിലെ വാമനാവതാരം അല്ലെ, മഹാബലിയുടെ ചരിത്രം അതൊന്ന് നോക്കാം നമുക്ക്. അപ്പോ പരീക്ഷിത്ത് മഹാരാജാവിന് ശ്രീശുക ബ്രഹ്മർഷി പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് ഭാഗവതം നമ്മൾ കാണുന്നത്. അപ്പോ ഈ പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുകയാണ്, ഈ ആപ്തകാമനായിട്ടുള്ള ഭഗവാൻ മഹാബലിയോട് എന്തിനാണ് 3 അടി മണ്ണ് യാചിച്ചത്? പിന്നെ ഈ മഹാബലിയെ ബന്ധിക്കുന്നുണ്ട് അവസാനം, അതൊക്കെ എന്തിനാണ് ചെയ്തത് എന്ന് ചോദിക്കുകയാണ് ശുഗബ്രഹ്മർഷിയുടെ അടുത്ത്. അപ്പോഴ് ശുഗബ്രഹ്മർഷി ഉത്തരം പറയുന്നതാണ്. ഒരിക്കല് ഇന്ദ്രനാല് ഈ മഹാബലി വധിക്കപ്പെടുന്നുണ്ട്. പിന്നെ ശുക്രാദി മഹർഷിമാരെ വീണ്ടും ജീവിക്കപ്പെട്ടു. അങ്ങനെ ഭക്തിയോടുകൂടി ഗുരുക്കന്മാരെയൊക്കെ ഭജിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ഗുരുക്കന്മാരോ വിശ്വജിത്ത് യജ്ഞം കൊണ്ട് ഇദ്ദേഹത്തിനെയും യജിപ്പിച്ചു. അങ്ങനെ യജ്ഞ അഗ്നിയിൽ നിന്ന് ദിവ്യ അശ്വങ്ങളും ദിവ്യരഥങ്ങളും ഒക്കെ ലഭിച്ചു. പിതാമഹനാണ് പ്രഹ്ലാദൻ അല്ലെ, മഹാബലിയുടെ പിതാമഹൻ. അപ്പോ എന്നും വാടാത്ത ഒരു പുഷ്പമാല കൊടുത്തു മഹാബലിക്ക്. ശുക്രമഹർഷിയോ ഒരു ശംഖ് കൊടുത്തു. മഹാബലി പ്രഹ്ലാദാദികളെ ഒക്കെ ഭക്തിപൂർവം വന്ദിച്ചിട്ട് സർവ ആയുധങ്ങളും ധരിച്ചിട്ട് ദിവ്യരഥത്തിൽ ഇങ്ങനെ വരികയാണ്. നന്ദനോദ്യാനാദികളാലെ ചുറ്റപ്പെട്ടിട്ട് ഐശ്വര്യപൂർണമായിട്ടുള്ള ഇന്ദ്രപുരത്തിനെ വളയാണ്. ഇന്ദ്രലോകം അല്ലെ, ദേവലോകം വളയ. ഇന്ദ്രൻ ഭീതി കൊണ്ട് ഇങ്ങനെ ഗുരുവിന്റെ അടുത്തേക്ക് പോയി വിവരം പറഞ്ഞു. ഇപ്പൊ ബ്രഹ്മജ്ഞന്മാരായിട്ടുള്ള ശുക്രാദി മഹർഷിമാരുടെ അനുഗ്രഹത്താലെ മഹാബലി ഇപ്പോഴുണ്ടല്ലോ പരിപൂർണ ശക്തനാണ് വളരെ. അപ്പോ അദ്ദേഹത്തെ ജയിക്കാൻ ആർക്കേ പറ്റൂ? ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ, അല്ലാണ്ട് ആർക്കും സാധിക്കില്ല എന്ന് ഗുരു പറഞ്ഞു. അങ്ങനെ ഗുരുവിന്റെ ആജ്ഞപ്രകാരം ഇന്ദ്രാദികൾ സ്വർഗമൊക്കെ വിട്ട് ഓടി രക്ഷപ്പെട്ടു. മഹാബലി ലോകത്തില് ഇരുന്ന് 3 ലോകങ്ങളെയും സ്വായത്താക്കി കഴിഞ്ഞു. അപ്പോഴേക്കും
അനേകം അശ്വമേധാദി യജ്ഞങ്ങളൊക്കെ നടത്തി ഭൃഗ്വാദി മഹർഷിമാരൊക്കെ അദ്ദേഹത്തെ യജിപ്പിച്ചു. അദ്ദേഹത്തിന്റെ യശസ് ലോകം മുഴുവനും വ്യാപിച്ചു. അങ്ങനെ ആ ദിവ്യമായിട്ടുള്ള ഐശ്വര്യമൊക്കെ അനുഭവിച്ചു കൊണ്ടിട്ട് ഈ ഞാനാണിപ്പോ ഏറ്റവും കേമൻ എന്നുള്ള ആ ഒരു കൃതാർത്ഥതയും എല്ലാം ഉണ്ടായി. അപ്പോ ഈ പുത്രന്മാര് ആരാ? ദേവന്മാരുടെയൊക്കെ മാതാപിതാക്കളാരാ? കശ്യപ പ്രജാപതിയും അതിഥിയും ഒക്കെ ദുഃഖിച്ചു, എന്റെ മക്കൾക്ക് ഈ ഗതി വന്നില്ലേ എന്ന്. അങ്ങനെ പുത്രന്മാരുടെ സങ്കടം കണ്ടിട്ട് അതിഥിക്ക് വളരെ സങ്കടമായി. അമ്മമാർക്ക് സങ്കടം ഉണ്ടാവും. ദുഃഖപീഡിതനായിട്ടുള്ള ആ ഭാര്യയെ കണ്ടപ്പോ കശ്യപൻ പറയാണ്, ധർമാദികൾക്ക് അഭദ്രം വന്നിട്ടില്ല, മനസ്സിലുള്ള പീഡയുടെ കാരണം എന്താണ് എന്ന് ചോദിക്കുക. അപ്പൊ വിനീതയായിട്ട് ധർമ്മപത്നി പറഞ്ഞു, അവിടുത്തെ കരുണ കൊണ്ട് ധർമാദികൾക്കൊന്നും ഭംഗമില്ല, എന്നാലോ എന്റെ പുത്രന്മാര് അസുരന്മാരാലെ ജിതന്മാരായിരിക്കുകയാണ്. അവരുടെ ഐശ്വര്യമൊക്കെയോ നാമാവശേഷമായി പോയില്ലേ, അവർക്ക് മംഗളം വരാൻ കരുണ ചെയ്യണം. അങ്ങനെ കശ്യപൻ പറഞ്ഞു, ഞാൻ എന്നും എന്റേതെന്നും ഒക്കെയുള്ള മിഥ്യാബുദ്ധി ഉണ്ടല്ലോ, അത് ഭഗവാന്റെ മായ കൊണ്ട് തോന്നണതാണ്. കരുണാർണവനായിട്ടുള്ള ആ ഭഗവാനെ തന്നെ ശരണം പ്രാപിച്ചോളൂ. പയോവ്രതം അനുഷ്ഠിച്ചാല് വലിയ നല്ലതാ, എല്ലാ സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കും. അങ്ങനെ ഫാൽഗുന മാസത്തില് വെളുത്ത പക്ഷത്തില് 12 ദിവസം പയോവ്രതം അനുഷ്ഠിക്കുക. അങ്ങനെ ഭഗവാനെ ആരാധിക്കുക, പാലുകൊണ്ട് അഭിഷേകം ചെയ്യുക, ഗന്ധപുഷ്പാദികളെ കൊണ്ട് ഭക്തിപൂർവം ആ മേഘശ്യാമളൻ, നീലമേഘശ്യാമളനായിട്ടുള്ള പീതാംബര അലങ്കൃതനായിട്ടുള്ള കരുണാമൃതം വർഷിക്കണ ആ ഭഗവാനെ ഇങ്ങനെ ആരാധിക്കണം. ഗുരുവിനെയും ഋതുക്കുകളെയും ദക്ഷിണ കൊണ്ട് പ്രീതരാക്കണം. ചണ്ടാള പര്യന്തം സർവരെയും, ചണ്ടാളര് തൊട്ട് ബ്രാഹ്മണര് തൊട്ട് എല്ലാവരെയും ഭക്തി പുരസ്സരം ഊട്ടണം. ഈ വ്രതം കൊണ്ട് ശ്രദ്ധാപൂർവം ഭഗവാനെ യജിക്കൂ. അപ്പൊ ഭഗവാൻ പ്രസന്നനായിട്ട് സർവ അഭീഷ്ടങ്ങളും പ്രദാനം ചെയ്യും എന്ന്. അങ്ങനെ അതിഥി ഭർതൃശാസനത്തിനെ ശിരസാവഹിച്ചു, പയോവ്രതം ശ്രദ്ധാപൂർവം അനുഷ്ഠിച്ചു. അങ്ങനെ ഭഗവാനിൽ തന്നെ മനസ്സൂന്നിക്കൊണ്ട് ധ്യാന തൽപരയായിട്ട് അങ്ങനെ നിൽക്കുന്ന ആ അതിഥിയുടെ മുമ്പിൽ ഭഗവാൻ അതിമോഹന സ്വരൂപത്തിൽ ഇങ്ങനെ ആവിർഭവിക്കുകയാണ്. ഭഗവത് സ്വരൂപ ദർശനജന്യായിട്ടുള്ള ആ ആനന്ദ സാഗരത്തിൽ ആറാടിയിട്ട് അതിഥി ദിവ്യ സ്തോത്രങ്ങൾ കൊണ്ട് ഇങ്ങനെ ഭഗവാനെ സ്തുതിച്ചു. ഭഗവാൻ ഈ അതിപ്രസന്നനായി അങ്ങനെ പറഞ്ഞു, ഞാൻ തന്നെ പുത്രഭാവത്തിൽ അവതരിച്ചിട്ട് സർവ അഭിഷ്ടങ്ങളും സാധിച്ചു തന്നുകൊള്ളാം എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ അന്തർധാനം ചെയ്തു. അങ്ങനെ ആ ദിവ്യ തേജസ്, ആ ഭഗവാന്റെ തേജസ് കശ്യപനിലേക്ക് വന്നു. അനന്തരം അതിഥിയിലേക്കും ആ തേജസ് പ്രവേശിച്ചു. അപ്പൊ ബ്രഹ്മാദികള് ഒക്കെ ഇതറിഞ്ഞിട്ട് സന്തോഷായി, ഗുഹ്യനാമങ്ങളെ കൊണ്ടൊക്കെ സ്തുതിച്ചു. അങ്ങനെ ബ്രഹ്മാദികളുടെ സ്തോത്രത്താലെ പ്രസന്നനായിട്ടുള്ള ഭഗവാൻ ചതുർഭുജനായിട്ട് അതിസുന്ദരനായിട്ട് ആ അതിഥിയിൽ ആവിർഭവിച്ചു എന്നാണ്. അപ്പൊ എല്ലാവരും സന്തോഷത്തില് ആരാടി. ദേവബ്രാഹ്മണ ഗോക്കൾക്കെല്ലാം അതിയായിട്ടുള്ള സന്തോഷം. മൃദംഗാദികള് ഒക്കെ അവിടെ പ്രതിധ്വനിക്കാൻ തുടങ്ങി. സിദ്ധ ചാരണാദികളൊക്കെ സ്തുതിച്ചു, പുഷ്പങ്ങൾ വർഷിച്ചു. അതിഥിക്കും കശ്യപ പ്രജാപതിക്കും ഇത്ര സന്തോഷേ ഉള്ളൂ എന്ന് പറയാനില്ല. അങ്ങനെ എല്ലാവരും നോക്കി നിൽക്കെ ഭഗവാൻ ഒരു ബ്രഹ്മചാരി വേഷം സ്വീകരിക്കുകയാണ്. സൂര്യദേവൻ തന്നെ ഗായത്രി ഉപദേശിച്ചു കൊടുത്തു. ബൃഹസ്പതിയോ പൂണുനൂല് കൊടുത്തു. കശ്യപൻ മേഖലയും കൊടുത്തു. കൃഷ്ണാജിനം ഭൂമിയും, സോമൻ ദണ്ഡും, മാതാവ് കൗപീനവും, ബ്രഹ്മാവ് കമണ്ഡലവും, സപ്തർഷികള് കലശങ്ങളും ദാനം ചെയ്തു ആ ബ്രഹ്മചാരി കുട്ടിക്ക്. ജപമാല സരസ്വതീ ദേവി കൊടുത്തു. കുബേരനോ ഭിക്ഷാപാത്രം, സാക്ഷാത് ഉമാദേവി ഭിക്ഷയും കൊടുത്തു അല്ലേ. അങ്ങനെ അഗ്നി കാര്യങ്ങളെയൊക്കെ നിർവഹിച്ചിട്ട് ഭഗവാൻ ബ്രഹ്മചാരി ഭാവത്തിൽ നർമ്മദാ നദീ തീരത്തേക്ക് യാത്രയായി. നർമ്മദാ തീരത്ത് മഹാബലിയെ യജിപ്പിച്ചുകൊണ്ടിരുന്ന ഭൃഗ്വാദി മഹർഷിമാരെ കാണുകയാണ്. ആരെ? സൂര്യപ്രഭനായിട്ട് യജ്ഞവാടത്തിലേക്ക് വരുന്ന ആ വാമനമൂർത്തി. സൂര്യനോ അഗ്നിയോ സനൽകുമാരനോ ആരാണിത്? അവര് സംശയിച്ചു. എല്ലാവരും ആശ്ചര്യഭരിതരായി നോക്കി നിൽക്കെ ഭഗവാൻ അശ്വമേധ മണ്ഡപത്തിനെ പ്രാപിച്ചു. അഗ്നികളോടുകൂടി എല്ലാവരും എഴുന്നേറ്റ് സ്വാഗതം ചെയ്തു. മഹാബലി അതിസന്തുഷ്ടനായി ആസനം കൊടുത്തിരുത്തി ശ്രീപാദങ്ങൾ കഴുകിച്ചു.
അങ്ങനെ ഭഗവാനെ പൂജിച്ചു. ഭഗവാനാണെന്ന് അറിഞ്ഞിട്ടല്ല, ഒരു മഹാത്മാ എന്ന്. യാതൊരു ശ്രീപാദ തീർത്ഥത്തെ ശ്രീ പരമേശ്വരൻ പോലും അത് ധരിക്കും അല്ലേ? ശിരസിൽ വഹിക്കാനുള്ള ഭാഗ്യം പ്രഹ്ലാദ പൗത്രന് ഇപ്പൊ സിദ്ധിച്ചിരിക്കുക. അങ്ങനെ മഹാബലി പറഞ്ഞു, അവിടുത്തെ പോലെയുള്ള ഒരു ദിവ്യ അതിഥിയെ സിദ്ധിച്ചത് കൊണ്ട് ഇന്ന് ഞങ്ങളുടെ കുലം തന്നെ ശുദ്ധായി മാറി. പിതൃക്കളൊക്കെ സന്തുഷ്ടരായി. ഈ ഭൂമി തന്നെ അവിടുത്തെ ശ്രീപാദ സ്പർശത്താലെ പവിത്രയായിരിക്കണു. എന്താണ് വേണ്ടത് എന്ന് അരുളി ചെയ്യൂ എന്ന്. എന്താ ആഗ്രഹം ഉണ്ടെങ്കിലും ഞാൻ അത് സാധിപ്പിച്ചു തരുന്നുണ്ട് എന്ന്. മഹാബലിയുടെ വാക്കിനെയും കുലത്തെയും വളരെ പ്രശംസിച്ചിട്ട് ഭഗവാൻ മന്ദഹാസപൂർവം പറയാണ്, ജഗത്രയത്തിനും സ്വാമിയായിട്ടുള്ള അങ്ങക്ക് എന്താ തരാൻ കഴിയാത്തതുള്ളത്? പക്ഷേ ഒരു ബ്രഹ്മചാരിയായ എനിക്ക് എന്റെ കാലുകൊണ്ട് അളക്കപ്പെട്ട 3 അടി മണ്ണിൽ കവിഞ്ഞ് ഒന്നും ആവശ്യമില്ല. അപ്പൊ മഹാബലി വളരെയധികം പ്രലോഭിപ്പിച്ചു നോക്കി. എന്തിനാ അങ്ങനെ 3 അടി ചോദിക്കണേ? കൂടുതൽ ആവശ്യപ്പെടൂ എന്നൊക്കെ. ഫലം ഉണ്ടായില്ല. അവസാനം വാമനമൂർത്തിക്ക് 3 അടി ഭൂമി പ്രദാനം ചെയ്യാൻ മഹാബലി ജലപാത്രം എടുത്തു. അങ്ങനെ ആ നേരം ശുക്ര മഹർഷി തടഞ്ഞു. പറഞ്ഞു, ഇത് സാക്ഷാൽ ഭഗവാനാണ്. 3 അടി മണ്ണ് കൊടുത്താൽ ആ 3 അടി കൊണ്ട് സർവസ്വവും ഈ മാണവകൻ അപഹരിച്ചെടുക്കും. 2 അടി കൊണ്ട് ബ്രഹ്മാണ്ടമെല്ലാം അളന്ന് അവസാനിപ്പിക്കും. 3-ാമത്തെ അടിക്ക് സ്ഥാനമില്ലാതായി തീരും. അതിന്റെ ഫലം നിത്യനരകായിരിക്കും. അതുകൊണ്ട് ഈ ദാനം ഉടൻ വേണ്ടെന്ന് വെക്കുക. ആദ്യം തരാമെന്ന് പറഞ്ഞു, പിന്നെ എങ്ങനെ വാക്കുമാറും എന്നൊന്നും പരിഭ്രമിക്കേണ്ടതില്ല. എന്തെന്നാൽ പ്രാണസങ്കടം വരുമ്പോൾ കുറഞ്ഞൊരു വാഗ്ദാന ലംഘനം അത് കുഴപ്പമില്ല എന്ന് പറയാണ്. അപ്പൊ മഹാബലി വിനീതനായിട്ട് പറഞ്ഞു, സാധാരണ ഗൃഹസ്ഥന്മാരെ ഉദ്ദേശിച്ച് അവിടുന്ന് പറഞ്ഞതൊക്കെ ശരിയായിരിക്കാം. പക്ഷേ മഹാഭാഗവതനായ പ്രഹ്ലാദന്റെ കുലത്തിൽ ജനിച്ച ഞാൻ ഒരിക്കൽ തരാമെന്ന് പറഞ്ഞതിനെ നിഷേധിക്കില്ല എന്ന് പറഞ്ഞു. നരകത്തിൽ നിന്നോ സങ്കടങ്ങളിൽ നിന്നോ സ്ഥാനത്യാഗത്തിൽ നിന്നോ മരണത്തിൽ നിന്നോ ഒന്നും എനിക്ക് മോചനം വേണ്ട. ഞാൻ ഇത് തന്നെ ചെയ്യും. അങ്ങനെ ബ്രഹ്മജ്ഞന്മാരെ അപമാനിക്കുന്നതിൽ നിന്നാണ്, അത് മാത്രമാണ് ഞാൻ മഹാത്മാക്കളെ അപമാനിക്കുക, അതിൽ മാത്രമേ ഞാൻ ഭയപ്പെടുന്നുള്ളൂ. വേറെ എന്നിട്ട് പറഞ്ഞു, ദധീജി മഹർഷിയുടെ കഥ, ശിബി ചക്രവർത്തിയുടെ കഥ ഒക്കെ അങ്ങേക്ക് അറിഞ്ഞുകൂടെ? ദധീജി മഹർഷി അവനവന്റെ നട്ടെല്ലാണ് അല്ലെ വജ്രായുധം ഉണ്ടാക്കാൻ കൊടുത്തത്. അതുപോലെ ശിബി ചക്രവർത്തി തന്റെ ശരീരത്തിലെ മാംസം പോലും ഒരു പക്ഷിക്ക് വേണ്ടി അല്ലെ ത്യജിച്ചു. അങ്ങനെ പ്രാണൻ പോലും മറ്റുള്ളവർക്ക് വേണ്ടി ദാനം ചെയ്തവരുടെ കഥ അറിഞ്ഞുകൂടെ? ഐശ്വര്യാദികൾ ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും നമ്മളെ വിട്ടുപിരിയ തന്നെ ചെയ്യും. അപ്പൊ പിന്നെ അതിനെ ഒരു സൽപാത്രത്തിൽ അർപ്പിക്കാൻ കഴിഞ്ഞാല് അതല്ലേ ബുദ്ധിപൂർവമായ പ്രവൃത്തി. അപ്പൊ ഭഗവാനെ യജിക്കണവര് അല്ലെ, അങ്ങനെയുള്ള ആ മഹാത്മാവ് തന്നെ സ്വയം വന്ന് യാചിക്കുക, എന്തൊരു മഹാഭാഗ്യം. അപ്പൊ ശുക്രമഹർഷി പറഞ്ഞു കൊടുത്തു, ഇത് ഭഗവാനാണ് എന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ആ ഭഗവാൻ തന്നെയാണ് ഇപ്പൊ വന്നിരിക്കണെന്നുണ്ടെങ്കിൽ ആ ഭാഗ്യം സിദ്ധിച്ചിട്ടും ആത്മസമർപ്പണം ഞാൻ ചെയ്യാതിരിക്കില്ല, ഞാൻ അത്ര മൂഢനല്ല എന്ന് പറയാണ്. അങ്ങനെ തന്റെ കൽപ്പനയെ ആദരിക്കാത്ത ശിഷ്യനെ ശുക്ര മഹർഷി ശപിച്ചു. നീ സർവ ഐശ്വര്യങ്ങളിൽ നിന്നും ഉടൻ ഭ്രഷ്ടനായി തീരും എന്ന് ശപിച്ചു. ഇത്രയെല്ലാം ആയിട്ടും ആ പ്രഹ്ലാദ പൗത്രൻ ഇളകിയില്ല. പതിവ്രത രത്നമായിട്ടുള്ള വിന്ധ്യാവലി ഭാര്യ വന്നു. സ്വർണപാത്രത്തിൽ ജലം കൊണ്ടുവന്നു. മഹാത്മാവായ പ്രഹ്ലാദ പൗത്രൻ ആ തീർത്ഥം കൊണ്ട് ഭഗവത് പാദങ്ങളെ ഭക്തിപൂർവം കഴുകിച്ചു. ലോകൈക പാവനമായിട്ടുള്ള അത് ശിരസിൽ അങ്ങനെ ധരിച്ചു. ധന്യനായി അദ്ദേഹം പ്രേമപൂർവം 3 അടി മണ്ണ് ദാനം ചെയ്തു. ദേവന്മാരൊക്കെ വാദ്യഘോഷം മുഴക്കി പുഷ്പങ്ങൾ വർഷിക്കാൻ തുടങ്ങി. എല്ലാവരും അദ്ദേഹത്തിന്റെ അചഞ്ചല നിഷ്ഠയെ പ്രശംസിച്ചു അല്ലെ, ആ വാക്കിൽ ഉറച്ചു നിന്നു. ഉടൻ ഭഗവാന്റെ വാമന സ്വരൂപം ഇങ്ങനെ വർദ്ധിക്കാൻ തുടങ്ങി. 3 ലോകങ്ങളിലും അത് വ്യാപിച്ചു. 2 അടി കൊണ്ട് എല്ലാം അളന്ന് അവസാനിപ്പിച്ചു. 3-ാമത്തെ പദത്തിന് സ്ഥാനമില്ലാതായി. അത് ഉയർന്നുയർന്ന് ബ്രഹ്മലോകത്തിലെത്തി. അങ്ങനെ ബ്രഹ്മാവും മരീചി മിശ്രന്മാരായ മഹർഷിമാരും സനന്ദനാദി സിദ്ധന്മാരും എല്ലാം അഹോഭാഗ്യം അഹോഭാഗ്യം എന്ന് പറഞ്ഞിട്ട് ഭക്തി നമ്രരായിട്ട് ആ ശ്രീപാദ പത്മത്തിനെ വന്ദിച്ചു ആരാധിച്ചു. ബ്രഹ്മാവോ തന്റെ കമണ്ടലു ജലം കൊണ്ട് ശ്രീപാദ പത്മത്തിനെ കഴുകിച്ചു.
ആ പുണ്യതീർത്ഥമാണ് പതിത പാവനിയായിട്ടുള്ള ആകാശഗംഗയായിട്ട് പിന്നീട് പരിണമിച്ചത്. അത് ഭഗവാന്റെ സുമംഗളമായ യശസ് പോലെ ലോകത്രയത്തെയും ശുദ്ധീകരിക്കുന്നതാ. ഇപ്രകാരം ദിവ്യഭാവത്തെ പ്രകടിപ്പിച്ച് ഭഗവാൻ അത് ഉപസംഹരിക്കുകയും വാമന രൂപത്തിൽ തന്നെ സ്ഥിതി ചെയ്യുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും ഭഗവാനെ ധൂപദീപാദികളെ കൊണ്ടൊക്കെ ആരാധിച്ചു, വന്ദിച്ചു, വാദ്യഘോഷം മുഴങ്ങി. അങ്ങനെ ഈ ജാമ്പവാൻ ഈ ആഘോഷം എല്ലായിടും കൊട്ടി അറിയിച്ചു. എന്നാ അസുരന്മാരോ ഇത് കണ്ട് സഹിക്കാതെ മഹാബലി തടഞ്ഞിട്ടും അത് വകവെക്കാതെ ഭഗവാനോട് യുദ്ധത്തിന് പുറപ്പെട്ടു. ഉടനെ ഭഗവത് കിങ്കരന്മാര് അവരെ എല്ലാം ആട്ടി ഓടിച്ചു. അങ്ങനെ ആ പ്രഹ്ലാദ പൗത്രൻ മഹാഭാഗവതനാ, പരമഭക്തനായിട്ടുള്ള ആ പ്രഹ്ലാദ പൗത്രന്റെ ദിവ്യമായ മഹിമ ഒന്നുകൂടി അധികം വ്യക്തമാക്കാൻ ഭഗവാൻ ഒരു പരീക്ഷണം കൂടി നടത്താൻ തീരുമാനിക്കുകയാണ്. ഉടനെ ഭഗവത് സങ്കല്പം അറിഞ്ഞിട്ട് ഗരുഡൻ വരുണപാശത്താൽ മഹാബലിയെ ബന്ധിച്ചു. ഐശ്വര്യമെല്ലാം നശിച്ചാലും ഒരു കുലുക്കവുമില്ലാതെ നിൽക്കുന്ന ആ ബലിയോട് ഭഗവാൻ അരുളി ചെയ്തു, 2 അടി കൊണ്ട് അങ്ങയുടെ സർവസ്വവും ഞാൻ അളന്നു കഴിഞ്ഞു. 3-ാമത്തെ അടി വെക്കാൻ സ്ഥലം എവിടെ? പ്രതിജ്ഞ ചെയ്തത് തരാതിരുന്നാൽ ഘോര നരകം തന്നെ പ്രാപിക്കേണ്ടി വരും. എന്തും ഞാൻ തന്നുകൊള്ളാമെന്ന് അഹങ്കാരപൂർവം അങ്ങ് പറഞ്ഞില്ലേ, അതിന്റെ ഫലമായ ഘോര നരകം അനുഭവിക്കൂ. അങ്ങനെ ഈ ഭഗവാനാലെ അധിക്ഷിപ്തനായിട്ടും ആ മഹാഭാഗവതനായിട്ടുള്ള മഹാബലിക്ക് യാതൊരു കുലുക്കം ഉണ്ടായില്ല. പരിഭ്രമലേശം പോലും ഇല്ലാതെ ആ ഭക്തൻ പറയാണ്, ഹേ കരുണാലയ, അടിയന്റെ ശിരസിലെ 3-ാമത്തെ ശ്രീപാദം വെച്ചാലും അങ്ങനെ വരുണപാശത്തിൽ നിന്നോ നരകത്തിൽ നിന്നോ അടിയൻ ഒട്ടും ഭയപ്പെടുന്നില്ല. നിഗ്രഹവ്യാജേന നിന്തിരുവടി ഈ ദാസനില് വലിയ അനുഗ്രഹല്ലേ ചൊരിഞ്ഞിരിക്കണത്, അതെനിക്കറിയാം. ഐശ്വര്യ മതത്താലെ ഞാൻ അന്ധനായി പോയിണ്ടായിരുന്നു. സർവ അനർത്ഥകരമായിട്ടുള്ള ആ അഹങ്കാരത്തെ നശിപ്പിച്ചിട്ട് അങ്ങ് ഈ ദാസനെ അനുഗ്രഹിക്കുകയല്ലേ ചെയ്തത്. അവിടുത്തെ പരമഭക്തനായ പ്രഹ്ലാദന്റെ കുലത്തിൽ ജനിച്ചത് കൊണ്ടാണ് ഭഗവാനെ ശരണം പ്രാപിക്കാനുള്ള ആ ഒരു മഹാഭാഗ്യം ഇന്നിപ്പോ എനിക്ക് ലഭിച്ചത് തന്നെ. അങ്ങനെ പറഞ്ഞിട്ട് ഭക്താവതംസനായിട്ടുള്ള പ്രഹ്ലാദൻ അപ്പോ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ വേളയില് പൂർണ്ണചന്ദ്രനെ പോലെ എല്ലാവരെയും ആഹ്ലാദിപ്പിച്ചു കൊണ്ടിട്ട് പ്രഹ്ലാദൻ അവിടെ വരികയാണ്. അങ്ങനെ പിതാമഹനെ കണ്ടിട്ട് മഹാബലി വന്ദിച്ചു. വരുണപാശ യന്ത്രിതനായി ഇതുകൊണ്ട് അടുത്തു ചെന്ന് ഉപഹാരം അർപ്പിക്കാനൊന്നും കഴിയാതെ അങ്ങനെ നിന്നു. കെട്ടപ്പെട്ടിരിക്കുകയല്ലേ ശരീരം. അങ്ങനെ പ്രഹ്ലാദൻ തന്റെ പൗത്രന് സിദ്ധിച്ച മഹാഭാഗ്യം കണ്ടിട്ട് ആനന്ദപരവശനായി. അങ്ങനെ പറഞ്ഞു, നിന്തിരുവടിയില് ദാനം ചെയ്യപ്പെട്ട ഐശ്വര്യം ആ ഭഗവാനാൽ ദാനം തന്ന ഐശ്വര്യമാണ് എല്ലാം. അത് ഭഗവാൻ തന്നെ ഞങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി തിരികെ എടുത്തു. അത് ഏറ്റവും ശോഭനായിട്ടുണ്ട്. അവിടുത്തെ സ്വരൂപത്തെ മറച്ചുകൊണ്ടിരിക്കുന്ന അഹങ്കാരത്തിൽ നിന്ന് ഭഗവാൻ അടിയങ്ങളെ മോചിപ്പിക്കുകയാണ് ചെയ്തത് അല്ലെ. അഹങ്കാരമൊക്കെ മാറി. അങ്ങനെ ശ്രീപാദ സേവകന്മാരില് കരുണാമൃതം വർഷിക്കുന്ന ആ ഭഗവാന് നമസ്കാരം എന്ന് പറയാം. ബദ്ധനായിട്ടുള്ള ഭർത്താവിനെ കണ്ടിട്ട് പതിവ്രതാരത്നമായിട്ടുള്ള വിന്ധ്യാവലി ബദ്ധാഞ്ജലി ആയിട്ട് പറഞ്ഞു, ബ്രഹ്മാണ്ട കോടികൾക്ക് അവിടുന്നാണ് സ്വാമി. അർപ്പിക്കാൻ തങ്ങളുടേതായി മറ്റൊന്നുമില്ലാത്ത ഈ അടിയങ്ങള് നിന്തിരുവടിക്ക് എന്താണ് അർപ്പിക്കുക? അജ്ഞന്മാരായ അടിയങ്ങളില് കരുണ ചെയ്യണേ. ഭഗവാൻ കൃപാപരവശനായിട്ട് അരുളി ചെയ്തു, ഏത് തരത്തിലായാലും അഹങ്കാരം സർവ അനർത്ഥകരാണ്. എന്നെ ആശ്രയിക്കുന്നവരില് അത് സ്ഥിരമായി നിൽക്കാൻ ഞാൻ അനുവദിക്കില്ല. ഇതെന്റെ ഒരു വലിയ അനുഗ്രഹമാണ്. അപ്പോ ഭാഗവതോത്തമനായിട്ടുള്ള അങ്ങ് എന്റെ മായയെ പോലും ജയിച്ചിരിക്കണു. ഞാൻ പലവിധ പരീക്ഷകൾ ചെയ്തു നോക്കി, അതിലെല്ലാം അങ്ങ് വിജയിച്ചിരിക്കണു. അങ്ങ് സുതലം പ്രാപിച്ച് വളരെ കാലം ദിവ്യഭോഗങ്ങൾ അനുഭവിക്കൂ. ഞാൻ സർവദാ ദർശനം തന്ന അങ്ങയെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കും. അവസാനം പരമശാന്തിയെ പ്രാപിക്കുകയും ചെയ്യും എന്നനുഗ്രഹിച്ചു. അങ്ങനെ മഹാബലി സർവ പരിപൂർണ സംതൃപ്തനായി. ഹരേ കൃഷ്ണ. ഇതാണ് മഹാബലിയുടെ യഥാർത്ഥ കഥ. അതിനെ വാമൊഴിയായിട്ട് മഹാബലിയെ ചവിട്ടിത്താഴ്ത്തിയെന്നും അങ്ങനെയൊക്കെ വാമൊഴിയായിട്ട് പ്രചരിച്ച കഥയാണ്. ഇനി മുതൽ നമ്മൾ അതൊന്നും വിശ്വസിക്കരുത്, പറഞ്ഞു നടക്കരുത്. ഹരേ കൃഷ്ണ. രാജേഷ് പ്രഭുവിന് എന്താ ഹാൻഡ് റൈസ് ചെയ്തത്? മാതാജി, ആ കഥ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് ഹാൻഡ് റൈസ് ചെയ്താ. ഓക്കെ. അപ്പൊ ഇനി നമ്മൾ ആ വാമൊഴി ഈ പറഞ്ഞു നടക്കരുത്.
ആരോടും ഈ എന്താണ് മഹാബലിയെ ചവിട്ടിത്താഴ്ത്തി പാതാളത്തിലേക്ക് വിട്ടു അങ്ങനെയൊന്നും പറയരുത്. സുതലത്തിലെ വലിയൊരു സ്ഥാനമാണ് അദ്ദേഹത്തിന്. അടുത്ത ഇന്ദ്രപദവി പോലും അടുത്ത മന്വന്തരത്തിലെ ഇന്ദ്രപദവി പോലും അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട് ഭഗവാൻ. ഭഗവാൻ അവിടെ ഗേറ്റ് കീപ്പറായിട്ട് നിൽക്കുന്നുമുണ്ട്. അത്ര നല്ല വലിയ സ്റ്റാറ്റസിലേക്കാണ് ആ മഹാബലിയെ പറഞ്ഞയച്ചത്. അതല്ലാതെ നമ്മൾ വാമൊഴിയായി പ്രചരിച്ചു കേട്ട കഥ ആ ചവിട്ടി താഴ്ത്തി പാതാളത്തിൽ പോയി കൊല്ലത്തിലൊരിക്കൽ വന്നു, അതൊന്നും യഥാർത്ഥമല്ല. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ 17ാമത്തെ ശ്ലോകത്തിലേക്ക് പോണു. പിതാഹമസ്യ ജഗതോ മാതാ ധാതാ പിതാമഹ വേദ്യം പവിത്രമോങ്കാര ഋക്സാമയജുരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും ഋക് സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് പറഞ്ഞു. പിന്നെ ഓരോന്ന് എടുത്തു പറയാണ്. പ്രത്യക്ഷ പ്രപഞ്ചം മുഴുവൻ കൃഷ്ണന്റെ ശക്തികളുടെ വിവിധ പ്രവർത്തനങ്ങളാണ്. വേദങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിജ്ഞാനം കൃഷ്ണാവബോധത്തിലേക്കുള്ള ആദ്യത്തെ കാൽവെപ്പ് മാത്രമാണ് ആകുന്നുള്ളൂ. 18 ഗതിർഭർത്ത പ്രഭു സാക്ഷി നിവാസ ശരണം സുഹൃത് പ്രഭവ പ്രളയസ്ഥാനം നിധാനം ബീജമവ്യയം. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശ്രയവും ഉറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാത്തിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. ഇപ്പൊ ജഗത്തിന്റെ പിതാവും മാതാവും എല്ലാം കൃഷ്ണനാണെന്ന് ജ്ഞാനി ഭാവന ചെയ്തിട്ട് സർവത്ര ഭഗവാനെ അനുഭവിച്ചുകൊണ്ടാ ജീവിക്കുക, അല്ലെ? സർവം ബ്രഹ്മമയമെന്ന് കാട്ടിക്കൊടുത്തു ഭഗവാൻ. അറിയപ്പെടേണ്ടതും പവിത്രമായ ഓങ്കാരവും എല്ലാം ഭഗവാനാണ് എന്നറിഞ്ഞിട്ടാണ് ഒരു ജ്ഞാനി ജീവിക്കുന്നത്. അപ്പൊ ജ്ഞാനയജ്ഞം വഴി ഈ ബ്രഹ്മഭാവന വികസിക്കുകയാണ്. ഉപാസകനെ ഭഗവാനോ അനുഗ്രഹിക്കുകയും ചെയ്യും. ഉപാസകന് എന്താണ് അനുഭവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ് ഈ 18, 19 ശ്ലോകങ്ങള് നമുക്ക് പറഞ്ഞു തരുന്നത്. 18 ദേവന്മാരെ പ്രാപ്യസ്ഥാനങ്ങളാക്കുന്നവരും ഒട്ടേറെയുണ്ട്. അതത് ദേവന്മാർക്ക് അനുയോജ്യമായ പൂജാവിധികൾ സനിഷ്കർഷം അനുഷ്ഠിച്ച് ആ ഭക്തന്മാർ ചന്ദ്രലോകം, സൂര്യലോകം, ഇന്ദ്രലോകം, മഹർലോകം മുതലായ വെവ്വേറെ ലോകങ്ങളിൽ എത്തിച്ചേരുന്നു. ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് എലിവേറ്റർ ഉപയോഗിച്ച് ഞൊടിയിടയിൽ എത്താമെന്നിരിക്കെ എന്തിന് കോണിപ്പടികൾ ഓരോന്നായി ചവിട്ടിക്കയറണം, അല്ലെ? ഭക്തി യോഗം അത് ഈസി പ്രോസസ്സാണ്, അല്ലെ? 100 ചവിട്ടുപടി കയറിയിട്ട് ലിഫ്റ്റ് ഉള്ളപ്പോ പിന്നെ അതിൽ പോയിക്കൂടെ? സൃഷ്ടിയുടെ ആദിമ ഉത്പത്തി സ്ഥാനവും പ്രളയത്തിന് ശേഷമുള്ള ആത്യന്തിക വിശ്രമവും ഭഗവാൻ തന്നെയാണ്. 19 തപാമ്യഹമഹം വർഷം നിഗൃഹ്ണാമ്യോത്സൃജാമി ച അമൃതം ചൈവ മൃത്യുശ്ച സദസശ്ചാഹമർജുന. അല്ലയോ അർജുന, ഞാൻ ഊർജം പ്രദാനം ചെയ്യുന്നു, മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. ഇപ്പൊ എന്താ പറയണേ? സൂര്യന് ചൂട് കൊടുക്കുന്നതും മഴ പെയ്യിക്കുന്നതും എല്ലാം ഭഗവാനാണ്. ഒരിക്കലും നശിക്കാത്ത ചൈതന്യം. അതുപോലെ എന്നാ മൃത്യുവും ഭഗവാൻ തന്നെയാണ്. ഉണ്മയും ഇല്ലായ്മയും എല്ലാം ഭഗവാൻ തന്നെയാണ് എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരാണ്. ആത്മാവും പദാർത്ഥവും കൃഷ്ണനാകയാൽ സർവപ്രത്യക്ഷ ഭൗതിക പ്രപഞ്ചങ്ങളും അടങ്ങിയ ഭീമാകാരമായ വിശ്വരൂപം കൃഷ്ണൻ തന്നെ. ദ്വിഭുജനായ ശ്യാമസുന്ദരനായി ഓടക്കുഴൽ ഊതിക്കൊണ്ട് വൃന്ദാവനത്തിൽ അദ്ദേഹം നടത്തിയ ലീലകളെല്ലാം ഭഗവാന്റേതു തന്നെ. സർവത്ര ഭഗവാനെ ദർശിച്ച് ആനന്ദിച്ച് ജ്ഞാനികൾ ജീവിക്കുന്നു, അല്ലെ? സുഖകാംക്ഷികളോ അവരെന്താ ചെയ്യണേ എന്നുള്ളത് 20ാമത്തെ ശ്ലോകം പറയുന്നു. ത്രൈവിദ്യാമാം സോമപാഭൂതപാപ യജ്ഞൈരിഷ്ട്വാ സ്വർഗതിം പ്രാർത്ഥയന്തേ തേ പുണ്യമാസാദ്യ സുരേന്ദ്രലോകം അശ്നന്തി ദിവ്യാൻ ദിവിദേവ ഭോഗാൻ. സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പോ ഓരോ നിമിഷവും ഭഗവാനെ അനുഭവിച്ച് ഇവിടം സ്വർഗമാക്കാൻ നമുക്ക് സാധിക്കണം, അല്ലെ? മരിച്ച് സ്വർഗം കിട്ടുന്നതിൽ നല്ലത് അതല്ലേ? സ്വർഗീയ സുഖങ്ങൾ കാക്ഷിച്ചിട്ട് നമ്മൾ വേദത്തിലെ കർമ്മകാണ്ഡത്തിൽ പറഞ്ഞ യജ്ഞങ്ങള് അതൊക്കെ ചെയ്യുന്നുണ്ട്, അല്ലെ? അപ്പൊ പാപഫലങ്ങളിൽ നിന്നൊക്കെ മുക്തരാവും. ഇന്ദ്രന്റെ സ്വർഗത്തില് അവർക്ക് സുഖങ്ങൾ അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യും. സ്വർഗത്തിലെത്തിയാല് എന്നും അവിടെ സുഖിച്ചു കഴിയാൻ സാധിക്കോ? അതാണ് 21ാമത്തെ ശ്ലോകം പറയുന്നത്. തേതം ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി
ഏവം ത്രയീ ധർമ്മമനുപ്രപന്ന ഗതാഗതം കാമകാമാ ലഭന്തെ. ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ ഈ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗ അന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പോ അവിടെ തന്നെ പെർമനന്റ് അല്ല സ്വർഗീയ സുഖങ്ങൾ അനുഭവിക്കാൻ. നമ്മള് അവിടുന്ന് നമ്മുടെ പുണ്യം ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലം നശിക്കുമ്പോൾ വീണ്ടും നമ്മള് ഈ ഭൂമിയിലേക്ക് തന്നെ വരണം. ഭഗവാനെ ആഗ്രഹിച്ചാല് ആശ്രയിച്ചാല് മാത്രാണ് ശാശ്വത ആനന്ദം ഉണ്ടാവുക, അല്ലെ? സുഖം ആഗ്രഹിക്കുന്നവർക്ക് ചാർജ് തീരുന്ന പോലെയാണ്. പുണ്യം തീർന്നാല് വീണ്ടും ഭൂമിയിൽ വരണം. നിർവൃതി ഒരിക്കലും അനുഭവിക്കാൻ അവർക്ക് സാധിക്കില്ല. ഉന്നത ഗൃഹങ്ങളിലേക്ക് സ്ഥാനക്കയറ്റം കിട്ടുന്നവർ പുണ്യകർമ്മങ്ങളുടെ ഫലം നഷ്ടപ്പെടുമ്പോൾ ഭൂമിയിലേക്ക് അയക്കപ്പെടും. ഇപ്പോ ജനിച്ചും മരിച്ചും ചുറ്റിത്തിരിയണം പിന്നെ അവർക്ക്, അല്ലെ? ഇപ്പൊ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരാതെ കഴിക്കാൻ എന്താ വേണ്ടേ? ആധ്യാത്മിക ലോകം തേടാണ് നമ്മൾ ചെയ്യേണ്ടത്. 22. ഇവിടെ ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ലാതെ ക്ഷേമത്തോടെ കഴിയാൻ സാധിക്കും. അത് ഭഗവാൻ ഉറപ്പ് തരാണ്. ഇങ്ങനെ വേണം. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ഭഗവാന്റെ പ്രോമിസാണ്, അല്ലെ? ഏകാന്ത ഭക്തന്മാരുടെ ക്ഷേമം അത് ഭഗവാൻ തന്നെ നോക്കും. അനന്യ ഭക്തര് എന്ന് പറഞ്ഞ, അല്ലെ? വേറെ ഭൗതിക സുഖഭോഗങ്ങൾക്കായിട്ട് ആശ്രയിക്കേണ്ട ഒരു ഇടനിലക്കാരനൊന്നും അല്ല ഭഗവാൻ. ഈശ്വര വിശ്വാസി അല്ലെങ്കിൽ നിരീശ്വരവാദികള്, ഈശ്വര വിശ്വാസികൾക്ക് ശാശ്വത ആനന്ദം കിട്ടും. എന്നാലോ നിരീശ്വരവാദികൾക്ക് ശാശ്വത സുഖം ഒരിക്കലും നേടാൻ പറ്റില്ല. ഈ ഭൂമിയില് ജീവിച്ചിരിക്കുമ്പോഴും പരലോകത്തും ഒക്കെയും സുഖം വേണമെന്നുണ്ടെങ്കിൽ അനന്യ ഭക്തി കൊണ്ട് മാത്രാണ് സാധ്യമാവുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു തരാണ്. അപ്പോ എന്താ വേണ്ടേ? ഇവിടെ തന്നെ നമുക്ക് ഒന്നിനും ബുദ്ധിമുട്ടില്ലാണ്ട് ജീവിക്കണം. അത് കഴിഞ്ഞ് മരണാനന്തരം നമുക്ക് സമാധാനം വേണം, അല്ലെ? അതിനെന്ത് ചെയ്യണ്ടു? ഭഗവാന്റെ ദിവ്യ രൂപത്തിനെ ധ്യാനിക്കുക. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാ പര്യുപാസതേ എന്നാണ്. അന്യചിന്തകൾ ഒന്നുമില്ലാതെ ഭഗവാനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണ ഭക്തിയോടെ എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കാൻ ആർക്കാണോ സാധിക്കുന്നത് ആ ആൾക്ക് വേണ്ടുന്നതൊക്കെ ഭഗവാൻ നൽകും. എന്ന് പറഞ്ഞാല് ആത്മീയതയിൽ മുന്നേറാനുള്ള എല്ലാ സഹായവും ഭഗവാൻ നൽകും. അവർക്കുള്ളതെല്ലാം നിലനിർത്തും എന്ന് പറഞ്ഞാലോ അവർക്കിപ്പോ ആത്മീയതയില് എന്തെല്ലാം സുഖവും സൗകര്യങ്ങളും ഒക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ, എന്തൊക്കെ ആനന്ദം അവർക്കുണ്ടോ, അതൊക്കെയും ഭഗവാൻ നിലനിർത്തി തരുകയും ചെയ്യും എന്നാണ്. അന്യദേവതകളെ ഫലകാംക്ഷയോടെ ഭജിക്കുമ്പോൾ പൂർണ്ണ ഫലയില്ല എന്നാണ് 23-ാമത്തെ ശ്ലോകം പറയുന്നത്. യേപ്യന്യദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാന്യുത തേപി മാമേവ കൗന്ദേയ യജന്തി അവിധിപൂർവകം എന്നാ പറഞ്ഞാണ്. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത് കുന്തിപുത്ര. എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. മറ്റു ദേവതകളെ വിശ്വാസപൂർവം ആരാധിക്കുന്നവരെ ഉപാസിക്കുന്നവരൊക്കെ ഭഗവാനെ തന്നെയാണ് ഇൻഡയറക്ട്ലി ചെയ്യുന്നത്. പക്ഷെ അത് വിധിപൂർവകമല്ല. ഭഗവാന്റെ അധികാരത്തിന് കീഴിലുള്ള വിവിധ ഉദ്യോഗസ്ഥന്മാരാണ് ഈ ദേവന്മാരൊക്കെ, അല്ലെ? ഭരണകൂടത്തിന്റെ നിയമങ്ങളെ ഒക്കെ അനുസരിക്കാൻ അവരും ബാധ്യസ്ഥര് തന്നെയാണ്. മതത്തിന്റെ നിയമാനുസൃതമല്ലാത്ത ഇതിനെയാണ് അവിധിപൂർവകം എന്ന് പറയണത്. അന്യദേവതകളെ ആരാധിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. നമ്മുടെ ഭാവനയ്ക്കനുസരിച്ചിട്ട് ഫലത്തില് വ്യത്യാസം ഉണ്ടാവും നമ്മൾക്ക് ലഭിക്കുന്ന. അതാണ് 24-ാമത്തെ ശ്ലോകം പറയുന്നത്. അഹം ഹി സർവയജ്ഞാനാം ഭോക്ത ച പ്രഭുരേവ ച ന തു മാം അഭിജാനന്തി തത്വേനാദശ്യമന്തി തേ.
സർവയജ്ഞങ്ങളുടെയും ഭോക്താവും നാഥനും ഞാൻ മാത്രമാണ്. അതുകൊണ്ട് എന്റെ ഈ യഥാർത്ഥ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ് ഫലം. വീണ്ടും വീണ്ടും നമുക്ക് ഉറയ്ക്കാൻ വേണ്ടി, മനസ്സിൽ ഉറയ്ക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ പറയാണ് അല്ലെ, സർവയജ്ഞങ്ങളുടെ ഭോക്താവും എല്ലാത്തിന്റെയും നാഥനും ഞാൻ തന്നെയാണ്. അതുകൊണ്ട് എന്റെ ഈ യഥാർത്ഥ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കൂ. അങ്ങനെ മനസ്സിലാക്കാത്തവർക്ക് പതനം സംഭവിക്കും എന്ന് ഭഗവാൻ പറഞ്ഞു തരികയാണ് അല്ലെ. അപ്പോ നമുക്ക് ആ പ്രകാശം, ആ വിജ്ഞാനം, ആ ജ്ഞാനം നമ്മൾ ആർജിച്ചു കഴിഞ്ഞാല് പിന്നെ നമുക്ക് ഒന്നും ഭയപ്പെടേണ്ടതില്ല. വിളക്ക് കൈവശമുള്ളവനെങ്ങും വിശ്വം ദീപമയം, വെണ്മ മനസ്സിൽ വിളങ്ങിന ഭദ്രന് മേന്മേലമൃതമയം. ഉള്ളൂര് പ്രേമസംഗീതത്തിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അതുപോലെയാണ് ആ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം, ആത്മീയമായിട്ടുള്ള അറിവ് നമുക്ക് വന്നു കഴിഞ്ഞാ പിന്നെ നമ്മൾക്ക് എപ്പോഴും ആനന്ദാണ്, എപ്പോഴും നമ്മുടെ ഉള്ളില് പ്രകാശമാണ്. 25-ാമത്തെ ശ്ലോകം. തന്റെ ലക്ഷ്യസ്ഥാനമായിട്ടുള്ള ആ പരമാത്മാവെന്ന ചിന്തയിൽ ആരാധന ചെയ്യാ, അതാണ് വിധിപൂർവമായിട്ടുള്ളത്. യാന്തി ദേവവ്രത ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രത ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മധ്യാജിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവരാകട്ടെ അവരോടൊപ്പമാവും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. അപ്പൊ ഓരോരുത്തരെയും തന്റെ ലക്ഷ്യസ്ഥാനങ്ങള് അവരവർക്ക് തന്നെ തീരുമാനിക്കാം അല്ലെ, എവിടേക്ക് പോണം എന്നുള്ളത്. ഓരോ ദേവന്മാരുടെ ഗ്രഹങ്ങളിലേക്ക് പോകണോ, അവരെ ഉപാസിച്ചോളൂ. ഭൂതപ്രേതാദികളുടെ അവിടെ പോണോ, അവരെ ഉപാസിച്ചോളൂ. ഭഗവാൻ കൃഷ്ണന്റെ അടുത്തേക്ക്, കൃഷ്ണലോകത്തേക്ക് പോണോ, ഭഗവാൻ കൃഷ്ണനെ ആരാധിച്ചോളൂ. അത്രേ ഉള്ളൂ. അതാത് ദേവന്മാരുടെ ലോകത്തിലേക്കാണ് ആരാധന അനുസരിച്ച് നമ്മളൊക്കെ എത്തിച്ചേരുക എന്നുള്ളതാണ്. ശുദ്ധഭക്തനാണെന്നുണ്ടെങ്കിൽ കൃഷ്ണഭക്തന് വൈകുണ്ഠം പോകാൻ എളുപ്പത്തിൽ എത്തിച്ചേരാൻ പറ്റും അല്ലെ. അപ്പോ ഈ വിശിഷ്ടജ്ഞാനത്തിന്റെ പ്രചരണത്തിന് വേണ്ടി കൃഷ്ണാവബോധ പ്രസ്ഥാനം അതിനുവേണ്ടിയാ പ്രയത്നിക്കുന്നത് അല്ലെ. അപ്പോ 26 ഏറ്റവും ധന്യമായിട്ടുള്ള ശ്ലോകാണ് 26-ാമത്തെ ശ്ലോകം അല്ലെ. ഒരു പണച്ചെലവും ഇല്ല. സകാമ ഭക്തിക്ക് നിഷ്കാമ ഭക്തിക്കും വ്യത്യാസമുണ്ട്. നിഷ്കാമമായിട്ട് ഭഗവാനെ ലക്ഷ്യമായിട്ട് നമ്മൾ ആരാധന ചെയ്യുന്നതിന് ഒരു പണച്ചെലവും ഇല്ല. അതാണ് ഇവിടെ പറയുന്നത്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തിബഹൃതം അശ്നാമി പ്രയതാത്മന. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാനത് സ്വീകരിക്കും. ഇപ്പൊ എങ്ങനെ കൊടുക്കണം? ഇല എന്ന് പറഞ്ഞ ഒരു തുളസിയുടെ ഇല അല്ലെ, പഴങ്ങള്, പുഷ്പം, വെള്ളമായാലും മതി അല്ലെ. ഭക്തിയോടും സ്നേഹത്തോടും കൂടിയിട്ട് അർപ്പിക്കാണ്. ഭഗവാനെ ഇത് സ്വീകരിക്കൂ എന്ന് പറയുമ്പോൾ അത് ഭഗവാൻ സ്വീകരിക്കുക തന്നെ ചെയ്യും. അപ്പൊ നമ്മൾ എന്ന് വെച്ചിട്ട് നമ്മൾ വെറുതെ എന്നും വെള്ളം മാത്രം കൊടുക്കുകയല്ല, നമ്മുടെ ശക്തിക്ക് അനുസരിച്ചിട്ട് നമ്മൾ ഭഗവാനെ പ്രീതിപ്പെടുത്തുക. നിർമ്മല മനസ്സോടെ ഭഗവാന് സമർപ്പണം ചെയ്യുക, അത്രേ വേണ്ടൂ. ഭക്തി വളരെ സരളമാണ്. അതിന് ഒരുപാട് പണം, ഇപ്പൊ നമുക്ക് ആനയെ നടക്കിരുത്താനൊന്നും പറ്റിയെന്ന് വരില്ല, വേണ്ട. നമുക്ക് പറ്റുന്നത് മതി അല്ലേ. ഒരു എന്താ പറയാ, 2 കദളിപ്പഴം കൊടുക്കാലോ അല്ലെ. അങ്ങനെ എന്താണോ നമുക്ക് സാധ്യമാവണത് അത് ഭഗവാന് വെറുതെ ഇങ്ങനെ കൊടുത്താ സ്വീകരിക്കില്ല. സ്നേഹത്തോടും ഭക്തിയോടും കൂടെ വേണം കൊടുക്കാൻ. അതില്ലാതെ ആനയെ നടക്കിയിരുത്തിയിട്ടും യാതൊരു പ്രയോജനവും ഇല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഭാവഗ്രാഹിയായിട്ടുള്ള ഭഗവാൻ ജനാർദ്ദനൻ നമ്മളുടെ ഭാവം ആണ് ശ്രദ്ധിക്കുന്നത്. ആ ഭക്തിഭാവം, ആ മനസ്സ്, അതാണ് ഭഗവാൻ നോക്കുന്നത്. കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുകയും അതീന്ദ്രിയ പ്രേമ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയുമാണ് വേണ്ടത്. ഈ പ്രക്രിയ അനായാസവും പരമദരിദ്രർക്കും യാതൊരു യോഗ്യതകളില്ലാത്തവർക്ക് പോലും വിശ്വാസത്തോടെ അനുഷ്ഠിക്കാവുന്നതുമാണ്. പ്രേമപൂർവമായ സേവനം മാത്രമേ കൃഷ്ണൻ ആവശ്യപ്പെടുന്നുള്ളൂ. തന്റെ ഭക്തൻ തരുന്ന കൊച്ചു പൂവും കൂടി അദ്ദേഹം സ്വീകരിക്കും. ഭക്തി ഇല്ലാത്തവന്റെ ഒരു ഉപഹാരവും ഭഗവാൻ കൈക്കൊള്ളില്ല അല്ലേ. ഇപ്പൊ നമ്മള് എല്ലാ ആഹാരവും
പവിത്രമായി തയ്യാറാക്കി ഭഗവാൻ അർപ്പിച്ചതിന് ശേഷം ഭുജിക്കുക, അല്ലെ? നിവേദ്യം ഉണ്ടാക്കിയിട്ട് പിന്നീട് അത് പ്രസാദമായിട്ട് സേവിക്കുക. അപ്പൊ ഭഗവാന്റെ ഓരോ ഇന്ദ്രിയത്തിനും മറ്റുള്ളവരുടെ പ്രവൃത്തിയും ചെയ്യാൻ പറ്റും. ഇപ്പോ ഈ ഭഗവാനെ കുറിച്ച് സ്വയം വിവരിക്കുന്നുണ്ട്. അതിനെ ക്രിട്ടിസൈസ് ഒന്നും വ്യാഖ്യാനം ഒന്നും കൂടാതെ തന്നെ സ്വീകരിക്കുന്ന ഒരു ഭക്തന്, ആ ഭക്തനാണ് യഥാർത്ഥ ഭക്തി ഉന്നതി കൈവരിക്കാനും സാധ്യാവുള്ളൂ എന്നാണ്. സർവം ഈശ്വരാർപ്പണമാക്കുന്ന ഭക്തന്റെ രീതിയാണ് 27ാമത്തെ ശ്ലോകം പറയുന്നത്. യത് കരോഷി യദശ്നാസി യജ്ജുഹോഷി ദദാസി യത് യത്തപസ്യസി കൗന്ദേയ തത്കുരുഷ്വമദർപ്പണം. നീ എന്തു ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക. ഭക്തി യോഗമില്ലെങ്കിലേ കർമ്മയോഗം ചെയ്യൂ, എല്ലാ കർമ്മവും യോഗമാക്കിയിട്ട് ചെയ്യൂ അർജുന എന്നാണ് ഭഗവാൻ പറയുന്നത്. എന്ത് ചെയ്യുമ്പോഴും, നിവേദിക്കുകയാണോ, ഭക്ഷിക്കുകയാണോ, ദാനം ചെയ്യുകയാണോ, തപശ്ചര്യകൾ അനുഷ്ഠിക്കുകയാണോ, എല്ലാം ഭഗവാനായി അർപ്പിച്ചുകൊണ്ട് ചെയ്യണം എന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. ഇത്ര വിഷമമുള്ള കാര്യമൊന്നും അല്ല, അല്ലെ? അപ്പോ ഏത് സന്ദർഭത്തിലും കൃഷ്ണനെ മറന്നു പോകാത്ത വിധത്തിലായിരിക്കണം ജീവിതത്തെ ചിട്ടപ്പെടുത്തുന്നത്. ഓരോ മനുഷ്യന്റെയും കടമയാണത്. ജീവിക്കാൻ വേണ്ടി എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു. അപ്പോൾ കൃഷ്ണന് നിവേദിച്ച ആഹാരം സ്വീകരിക്കുകയല്ലേ നല്ലത്? അപ്പോ എല്ലാം ഭഗവത് അർപ്പണമായി ചെയ്യുന്നതിന്റെ ഫലമാണ് 28ാമത്തെ ശ്ലോകം പറയുന്നത്. ശുഭാശുഭ ഫലൈരൈവം മോക്ഷ്യസേ കർമ്മബന്ധനൈ സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാമുപൈഷ്യസി. ഇങ്ങനെ കർമ്മബന്ധങ്ങളിൽ നിന്നും തജ്ജന്യങ്ങളായ ഗുണദോഷ ഫലങ്ങളിൽ നിന്നും നിനക്ക് സ്വതന്ത്രനാകാം. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കാം. ഭഗവാനെ പ്രാപിക്കാനുള്ള പല പല മാർഗങ്ങള് ഭഗവാൻ പല പല അധ്യായങ്ങളിലൂടെ നമുക്ക് വിവരിച്ചു തരുന്നുണ്ട്, അല്ലെ? അപ്പോ എല്ലാം ഒരു ഭക്തന്റെ യോഗം പറഞ്ഞു. ഭക്തി യോഗം അല്ലാന്നുണ്ടെങ്കില് കർമ്മയോഗം ചെയ്യൂ എന്ന് പറഞ്ഞു. എല്ലാം ഭഗവത് അർപ്പണമായിട്ട് ചെയ്യുക. അപ്പോഴെന്താ ഫലം ഉണ്ടാവുക? കർമ്മബന്ധങ്ങളിൽ നിന്നും അതിൽ നിന്നുണ്ടാവുന്ന ഗുണദോഷങ്ങളിൽ നിന്നും ഒക്കെ നിനക്ക് സ്വതന്ത്രനാവാം. പരിത്യാഗം എന്ന തത്വം ഉൾക്കൊണ്ടിട്ട് ഭഗവാനിൽ മനസ്സുറപ്പിച്ചിട്ട്, അല്ലെ? സ്വന്തമായിട്ടുള്ള താല്പര്യങ്ങൾക്കല്ല ഒന്നും, എല്ലാം ഭഗവത് അർപ്പണമായിട്ട് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോഴ് നിനക്ക് എന്നെ പ്രാപിക്കാം. അപ്പൊ മനസ്സുകൊണ്ട് സർവ്വം ഉപേക്ഷിക്കുക, എല്ലാം ഭഗവാനായി കൊണ്ടാണ് ചെയ്യുന്നത് എന്ന ഭാവനയോടെ ചെയ്യാം. അത്രേ വേണ്ടൂ. സകാമ ഭക്തിയുടെ ഭാഗം എന്താണ്? വഴിപാടുകളൊക്കെ സകാമാണ്, അല്ലെ? ഇപ്പൊ പുഷ്പാഞ്ജലി എന്താ, പരീക്ഷയിൽ മാർക്ക് കിട്ടാൻ, അങ്ങനെയൊക്കെ കാമനയോടെ ചെയ്യാം വഴിപാടുകളൊക്കെ, അല്ലെ? ഇപ്പൊ ഏറ്റവും പുണ്യമുള്ളവർക്ക് മാത്രമേ ഭക്തി ലഭിക്കുള്ളൂ. എന്ത് നല്ലത് കൈവശം വന്നാലും ഭഗവാന് സമർപ്പിക്കാനുള്ള ഒരു ഭാവന മനസ്സുണ്ടാവണം. ഭഗവാൻ ആരോടും പക്ഷപാതമില്ല. ഭക്തർക്ക് ഭഗവാനെ അനുഭവിക്കാൻ കഴിയും എന്ന് മാത്രമാണ് ഉള്ളൂ. അതാണ് ഇവിടെ 29ാമത്തെ ശ്ലോകം പറയുന്നത്. സമോഹം സർവഭൂതേഷു നമേ ദേഷ്യോസ്തി ന പ്രിയ യേ ഭജന്തി തുമാം ഭക്ത്യാ മയി തേഷു ചാപ്യഹം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല. എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷേ ഭക്തി പുരസ്സരം ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്. അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ ഭഗവാന് ആരോടും പാർഷ്യാലിറ്റി ഒന്നുമില്ല, പക്ഷപാതമില്ല, അസൂയയില്ല. എല്ലാവരോടും സമഭാവനയാണ്. പക്ഷേ ചെറിയൊരു സോഫ്റ്റ് കോർണർ ഭക്തനോട് ഉണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോ അങ്ങനെയുള്ള ആ ഭക്തി പുരസ്സരം ആരാണോ ഭഗവാനെ സേവിക്കുന്നത് അയാള് ഭഗവാന്റെ ഫ്രണ്ടാണ്, ഭഗവാൻ അയാളുടെയും ഫ്രണ്ട് ആയിരിക്കും. ആ ഭക്തൻ ഭഗവാനിലാണ് അധിവസിക്കുക എന്ന്. അപ്പോ സൂര്യപ്രകാശം നമുക്ക് എന്താ വേണ്ടേ? ഭഗവാനെ കിട്ടണം. അതിനെന്താ വേണ്ടേ? അസൂയം പക്ഷപാതം ഒന്നും ഇല്ലാണ്ട്, സ്വന്ത അഹന്ത മമത ഒന്നുമില്ലാതെ സർവകർമ്മങ്ങളും ഭഗവാനായി അർപ്പിച്ചുകൊണ്ട് എപ്പോഴും ഭഗവാനെ വിസ്മരിക്കാതെ
ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് എല്ലാം ചെയ്യുക. ജനലും വാതിലും ഒക്കെ തുറന്നിട്ടാൽ സൂര്യപ്രകാശം കിട്ടും, അല്ലെ? എല്ലാം അടച്ചു വെച്ചാ പ്രകാശം ലഭിക്കില്ല. അപ്പൊ ഭഗവാനോട് അടുത്താല് മനസ്സിൽ പ്രകാശം ഉണ്ടാവും. ഈശ്വര ആഭിമുഖ്യം ഇല്ലെങ്കിലോ ഇരുളടഞ്ഞതായിരിക്കും നമ്മുടെ അന്തരംഗം. അപ്പോ അവിടെ പ്രകാശം ഉണ്ടാവണം, അല്ലെ? വെളിച്ചം വരണം, വിജ്ഞാനം ഉണ്ടാവണം. അതിനെന്ത് വേണം? ഭഗവാനെ ആശ്രയിക്കുക. അത്രേ ചെയ്യേണ്ടതുള്ളൂ. താൻ ചൊരിയുന്ന മഴവെള്ളം ഭൂമിയിലോ കുന്നിൻപുറത്തോ വെള്ളത്തിലോ ചെന്ന് വീഴുന്നതെന്ന് ഓർക്കാറില്ല എങ്കിലും ഭക്തന്മാരിൽ അദ്ദേഹത്തിന് സവിശേഷ താല്പര്യമുണ്ട്. എല്ലാവർക്കും മഴയും വെയിലും ഒക്കെ ഒരുപോലെയാ കിട്ടുന്നേ, അല്ലേ? ഭക്തർക്ക് കുറച്ച് വ്യത്യാസമുണ്ട്. ഭഗവാൻ ഒരു കൽപ്പവൃക്ഷാണ്. അതിൽ നിന്ന് ആരെന്ത് നേടാൻ ആഗ്രഹിക്കുന്നുവോ അതെല്ലാം ലഭിക്കും എന്നാണ്. അപ്പൊ വിശുദ്ധ അവസ്ഥയിലുള്ള ജീവാത്മാക്കളാണ് ഭക്തന്മാര്. ഭക്തന്മാരുടെ ഭക്തനാണ് ഭഗവാൻ. ഭക്തന്മാരുടെ ദാസൻ, അല്ലെ? ഭക്തവത്സലൻ, അതാണ് ഭഗവാൻ. ഈ ജീവിതത്തില് നന്മ ചെയ്യുന്നവർക്ക് മാത്രമല്ല എന്നെ ഭജിക്കാനാവുക. എന്നെ എപ്പോൾ ഭജിക്കുന്നുവോ അപ്പോൾ നന്മയും ലഭിക്കും എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. ഇത്ര നാളും ഭജിച്ചില്ല, പോട്ടെ, ഇനി തൊട്ട് ഭജിച്ചാ മതി, അപ്പോഴും അവർക്ക് നന്മ ലഭിക്കും. അതാണ് 30ാമത്തെ ശ്ലോകം പറയുന്നത്. അപിചേത് സുദുരാചാരോ ഭജന്തേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സ. ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. അപ്പൊ എന്താണ് ഇത്? അറിയാതെങ്കിലും ഒരു ഹീനമായ പ്രവൃത്തി ചെയ്തു പോയി വിചാരിക്കുക. അതിനുശേഷം ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ അയാൾ ഒരു സാധു തന്നെയാണ്, സന്യാസി തന്നെയാണ്. കാരണം അയാളുടെ ദൃഢവിശ്വാസത്തിൽ അയാൾ വർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്, അല്ലെ? ചിലപ്പോ എന്തെങ്കിലും സാഹചര്യത്താല് നല്ല ആള് തന്നെ ആയിരിക്കാം, സാഹചര്യത്തിന്റെ സമ്മർദ്ദത്താൽ ചിലപ്പോ എന്തെങ്കിലും ഒരു മോശം പ്രവൃത്തി ചെയ്താലും അയാളെ കുറ്റപ്പെടുത്തേണ്ടതില്ല എന്നാണ്. കുറെ നാള് ദുരാചാരരായിട്ട് സമൂഹത്തിന്റെ വെറുപ്പ് നേടിയവരും പുണ്യാത്മാക്കളുടെ ദർശനത്താല് ഭഗവത് ഭജനത്തിൽ ഏർപ്പെട്ടിട്ട് ശുദ്ധ ഭക്തനേക്കാൾ കൂടുതൽ ഭക്തി ചെയ്യുന്നവരായി മാറും എന്നാണ്. ലക്ഷ്യബോധം കൈവന്നവന് ശരിയായ പാതയിൽ സഞ്ചരിക്കാൻ സാധിക്കും. എല്ലാത്തിനും മനസ്സാണ് പ്രധാനമായിട്ടുള്ളത്. അത് നന്നാക്കിയാൽ മാത്രം മതി നമ്മള്. ഇപ്പൊ ഒരു ദുഷ്ടാത്മാവ് പോലും മനംമാറ്റം വന്ന് ഭക്തനായേക്കാം. അതാണ് 31ാമത്തെ ശ്ലോകം പറയുന്നത്. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വച്ഛാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ. അപ്പൊ എന്താ ഭഗവാൻ പറയണത്? കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. എന്റെ ഭക്തൻ ഒരിക്കലും നാശയില്ല എന്ന് നീ എല്ലാവരും ചെന്ന് വിളിച്ചു പറഞ്ഞോളൂ, ആഹ്വാനം ചെയ്യൂ അർജുന. എന്റെ ഭക്തൻ നശിക്കില്ല. ഭക്തന്റെ വാക്കിനാണ് വില കൽപ്പിക്കുന്നത് ഭഗവാൻ. കൃഷ്ണൻ തന്റെ വാക്ക് തെറ്റിക്കും, എന്നാ ഭക്തന്റെ വാക്ക് ഭഗവാൻ തെറ്റിക്കില്ല. മഹാഭാരത യുദ്ധത്തിൽ നമ്മൾക്ക് കാണാം, അല്ലെ? ഭീഷ്മരോട് ഏറ്റുമുട്ടാൻ ചക്രം കൊണ്ട് ഓടുന്നുണ്ട്. അപ്പൊ ഭീഷ്മരുടെ വാക്ക് സത്യമാക്കാൻ വേണ്ടിയിട്ടാ. ഭഗവാന്റെ വാക്ക് തെറ്റിയാലും കുഴപ്പമില്ല, ആയുധം എടുക്കില്ല എന്ന് ഭഗവാൻ പ്രതിജ്ഞ എടുത്തതാ. പക്ഷെ ഭഗവാന്റെ വാക്കിന് ഭഗവാൻ വില കൊടുത്തില്ല. ഭീഷ്മര് പറഞ്ഞു, കൃഷ്ണ നിന്നെ കൊണ്ട് ഞാൻ ആയുധം എടുപ്പിക്കും എന്ന്. ആ വാക്കാണ് ഭഗവാൻ വില കൽപ്പിച്ചത്. അതുപോലെ അർജുനനോട് പറയാണ് ഇവിടെ, നീ എല്ലാവരും ചെന്നിട്ട് ആഹ്വാനം ചെയ്യൂ അർജുന, എന്റെ ഭക്തന് നാശമില്ല, എല്ലാവരും അറിയണം എന്നാണ്. 30. ഹീനകൃത്യങ്ങൾ കരുതിക്കൂട്ടിയോ അല്ലാതെയോ ചെയ്യുന്ന ഒരാൾ എങ്ങനെ ശുദ്ധ ഭക്തനാവും? ഭക്തൻ സ്വഹൃദയത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിക്കുമ്പോൾ അതിലെ പാപമാലിന്യങ്ങളെല്ലാം സ്വാഭാവികമായി തേഞ്ഞു മാഞ്ഞു പോവും. നിരന്തരമായ ഭഗവത് ധ്യാനം ആ ഭക്തനെ പരിശുദ്ധനാക്കും. അപ്പോ ശുദ്ധീകരണ പ്രക്രിയ നടക്കണമെങ്കിൽ എന്ത് വേണം? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കണം, അല്ലെ? യഥാർത്ഥ ഭക്തന് തെറ്റ് ചെയ്യാൻ സാധിക്കില്ല, ആരെയും വേദനിപ്പിക്കില്ല. ബാഹ്യമായ ആചാരങ്ങളല്ല ഈ ഭക്തി എന്ന് പറയണത്, നമ്മുടെ ഉള്ളിന്നാണ്, അല്ലെ? യഥാർത്ഥ ഭക്തനെ നാശത്തിൽ നിന്ന് ഭഗവാനാണ് രക്ഷിക്കുക എപ്പോഴും. അപ്പൊ വ്യക്തിയുടെ കർമ്മങ്ങളാണ് ഒരാളെ ബ്രാഹ്മണനോ ക്ഷത്രിയനോ
ഒക്കെ ആക്കണം. വൈശ്യനോ ശൂദ്രനോ സ്ത്രീകളോ ആരായാലും ആ ജന്മത്തില് എന്നെ ഭജിച്ചാല് ആ പരമപദം അവർക്കും പ്രാപ്യമാവും എന്നുള്ളതാണ് 32ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. മാം ഹി പാർത്ഥ വ്യപാശ്രിത്യ യേപി സ്യുപാപയോനയ സ്ത്രീയോ വൈശ്യാസ്തഥാ ശൂദ്രാസ്തേപി യാന്തി പരാം ഗതി. പാർത്ഥ, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. കുലോ വർണ്ണോ ഒന്നും വ്യത്യാസമില്ല, നോക്കേണ്ടതില്ല അല്ലെ. ഭഗവാനെ ആരാണോ ആരാധിക്കുന്നത് അല്ലെ, വിസ്മരിക്കാതെ ഭഗവാനിൽ മനസ്സൂന്നിക്കൊണ്ട് എല്ലാ കർമ്മവും ചെയ്യുന്നത്, അങ്ങനെ ഭഗവാനില് ആശ്രയം തേടുന്നത്, അവര് ഭഗവാന്റെ പരമപദം തന്നെ പ്രാപിക്കും. ഇപ്പോ മറ്റൊന്നിനും സ്ത്രീകളെ ശ്രേഷ്ഠതയിൽ എത്തിക്കാൻ സാധിക്കില്ല. ഭക്തി ഒന്നുകൊണ്ട് മാത്രം സ്ത്രീകൾക്ക് ശ്രേഷ്ഠത ലഭിക്കും എന്നാണ്. സ്ത്രീകളെ പോലെ ദുഃഖ ദുരിതങ്ങൾ കൂടുതൽ പുരുഷന്മാർക്കില്ല അല്ലെ. കുടുംബത്തിലോ സമൂഹത്തിലോ എല്ലാം പലതും സഹിക്കണം സ്ത്രീകൾക്ക്. എന്നാ ഭഗവാനെ ഭജിച്ചിട്ട് ഗോപികമാര് മഹാത്മാക്കളായി അല്ലെ. രാമായണത്തിലെ ശബരിയുടെ കഥയുണ്ട്. കുലമഹിമയില്ല, ഭക്തി ഒന്നുകൊണ്ട് മാത്രം ശ്രേഷ്ഠയായിട്ടുള്ള ആ മാതാവ് അല്ലെ ശബരി. അങ്ങനെ സ്ത്രീകൾക്ക് എല്ലാവർക്കും അധമ കുലത്തിൽ പിറന്നവർക്കായാലും എല്ലാവർക്കും ഭഗവാനെ ആശ്രയിച്ചു കഴിഞ്ഞാൽ പരമപദം പ്രാപ്തമാവും എന്നാണ്. എല്ലാവരും പദപ്രാപ്തിക്ക് അർഹരാണ്. കൃഷ്ണനെ ശരണം പ്രാപിക്കുന്നത് കൊണ്ടേ അത് സാധ്യമാവുള്ളൂ. പാപം ചെയ്ത ശൂദ്രർക്കും സ്ത്രീകൾക്കും പോലും എന്നെ ലഭിക്കുമെങ്കിൽ പിന്നെ ബ്രാഹ്മണരുടെ കാര്യം പിന്നെ ചോദിക്കാനുണ്ടോ? അതാണ് 33ാമത്തെ ശ്ലോകം പറയുന്നത്. കിം പുനർബ്രഹ്മണ പുണ്യ ഭക്ത രാജർഷയസ്തഥാ അനിത്യമസുഖം ലോകമിമം പ്രാപ്യ ഭജസ്വമാം. അപ്പോൾ പുണ്യാത്മാക്കളായ ബ്രാഹ്മണരുടെയും ഭക്തരായ രാജർഷികളുടെയും കഥ പറയാനുണ്ടോ? അനിത്യവും ദുഃഖപൂർണവുമായ ഈ ലോകത്തിൽ പിറന്നവർ എന്റെ പ്രേമഭക്തി സേവന നിരതരാകുന്നു. അപ്പോ ഇവിടെ ഭൗതികത എന്ന് പറയുന്നത് അനിത്യമാണ്, ദുഃഖപൂർണമാണ്. അങ്ങനെ ഇവിടെ വന്നവര് ബ്രാഹ്മണരായാലും ഭക്തരും രാജഋഷികളും ഒക്കെ എന്നെ ശരണം പ്രാപിക്കുന്നു, എന്നിട്ട് അവര് പരമപദം പ്രാപിക്കുന്നു എന്നാണ്. അനിത്യമായ ഈ ലോകത്ത് നിന്ന് ശാശ്വത സുഖം ലഭിക്കില്ല. അപ്പൊ ഭഗവാനെ അനന്യ ഭക്തിയോടെ ഭജിക്കുക, അപ്പോൾ മാത്രമാണ് നമുക്ക് ശാന്തി ലഭിക്കുക. ഇനി 34ാമത്തെ ധന്യമായിട്ടുള്ള ശ്ലോകം, വളരെ ഉജ്ജ്വലമായ ശ്ലോകം, എല്ലാവരും പഠിക്കേണ്ട ശ്ലോകമാണ് ഇത്. അനന്യഭക്തി എങ്ങനെ ചെയ്യണം എന്നാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണ. എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാവുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. എപ്പോഴും എന്നെ തന്നെ ഭജിക്കുക, അനുസന്ധാനം ചെയ്യുക, ഭഗവത് പ്രേമം ആസ്വദിക്കുക, യഥാർത്ഥ ഭക്തനായി ഭവിക്കുക. കാണുന്നവരെ എല്ലാം ഭഗവാനായി കണ്ട് നമസ്കരിക്കാനുള്ള ആ മാനസിക തലത്തിലേക്ക് ഉയരുക നമ്മള്. കൃഷ്ണപ്രണാമി ന പുനർഭവായേ എന്നാണ് അല്ലെ. തന്നെ ആ നിലയിലേക്ക് മാറ്റിയെടുക്കുന്ന ഭക്തൻ എന്നിലേക്ക് തന്നെ എത്തിച്ചേരും എന്നാണ്. ചെയ്യുന്നതെല്ലാം ഭഗവാന് സമർപ്പിക്കുക. ഈ ലോകത്തെ ഭഗവാൻ എങ്ങനെ നടത്തുന്നു എന്ന് ഓർത്തുകൊണ്ട് നമസ്കരിക്കുക അല്ലെ. ആരെയും വേദനിപ്പിക്കരുത്, മനസ്സുകൊണ്ട് വണങ്ങാൻ കഴിയണം എല്ലാവരെയും. ഫലചിന്ത വെടിഞ്ഞിട്ട് കർമ്മം ചെയ്യുക, അതാണ് കർമ്മയോഗം. അത് തന്നെയാണ് രാജയോഗം. പുണ്യാത്മാക്കൾക്ക് മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. ഈ ലോകം സർവത്ര ഭഗവാനാണ് അല്ലെ. എന്റെ കൂടെ ഭഗവാൻ ഉണ്ട്, എനിക്ക് ദുഃഖിക്കാനൊന്നും സമയമില്ല എന്ന് വേണം നമ്മൾ ഉറപ്പിക്കാൻ. മനസ്സിൽ ഭഗവാനെ ഗുരുവായിട്ട് സങ്കല്പിക്കുക, സാധന തുടരുക, അതേ ചെയ്യേണ്ടതുള്ളൂ. സാധനയുടെ ഉയർന്ന തലത്തിലെത്തിയാല് നമുക്ക് അനുഭൂതി ഉണ്ടാവും, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാനെന്ന വ്യക്തി പിന്നെ ഉണ്ടാവില്ല. പൂർണ്ണ ശരണാഗതി ചെയ്യാണ്. അനന്യഭക്തിയോടെ ഭജിച്ചാല് ഈ ജീവിതം എത്ര സുന്ദരമാവും, അതിന് സംശയമില്ല എന്നാണ്. അനന്യഭക്തിയോടെ ഏത് കർമ്മവും ഭക്തി സമർപ്പണമായിട്ട് ചെയ്യാം. ഫല കാമന കൂടാതെ എല്ലാം ചെയ്യാം.
എല്ലാത്തിലും സമഭാവന ഉണ്ടാവുക, ശാന്തി ഉണ്ടാവണം. അപ്പോഴേ ശാന്തി ഉണ്ടാവുള്ളൂ, ദുഃഖം ഉണ്ടാവില്ല. പിന്നെ ഇതാണ് രാജയോഗം. രാജവിദ്യയിലൂടെ അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. സാധനയിലൂടെ ആത്മാനന്ദം അനുഭവിക്കുക, പൂർണ്ണമായിട്ടുള്ള ശരണാഗതിയാണ് വേണ്ടത്. ഇത് തന്നെയാണ് രാജവിദ്യ. അതിലൂടെ എത്തിച്ചേരുന്നതാണ് രാജയോഗം. അതാണ് രാജവിദ്യ, രാജയോഗം. അല്ലെ? നമ്മൾ ഭാഗ്യവാന്മാരാണ്. രാജയോഗം എന്നുള്ള ആ വിദ്യ നമ്മൾക്ക് ഭഗവാൻ പറഞ്ഞു തന്നിരിക്കണു. ഇനി അത് ജീവിതത്തിൽ പകർത്തിയാൽ മാത്രമേ വേണ്ടൂ. അല്ലെ? അറിയാം നമുക്കപ്പോ ജീവിതത്തിൽ വരുന്ന മാറ്റം സ്വയം അനുഭവിച്ചറിയാൻ സാധിക്കും. യേ യഥാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം എന്നാണ്. അല്ലെ? ഭഗവാനെ നമ്മൾ എത്ര സിൻസിയർ ആയിട്ട് നമ്മള് ആത്മാർത്ഥതയോടെ നമ്മള് അല്ലെ ഉപാസന ചെയ്യുന്നു, തദനുസൃതമായിട്ട് തന്നെ നമ്മൾക്ക് അനുഗ്രഹം ചൊരിയും ഭഗവാൻ. അല്ലെ? അല്ലാത്തവർക്കും ശത്രുവായിട്ട് ഭഗവാനെ കണ്ടാല് ഭഗവാനും അങ്ങനെ തന്നെയാ കരുതുള്ളൂ. അല്ലെ? ഫ്രണ്ടായിട്ട് മിത്രമായിട്ട് കരുതിയാലോ തിരിച്ചും അങ്ങനെ തന്നെ ഉണ്ടാവും. അല്ലെ? ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ അറ്റൻഡൻസ് ഒക്കെ വളരെ കുറയുണ്ടല്ലോ. നമ്മുടെ ഗ്രൂപ്പിലെ സതിമാതാജി, നമ്മുടെ ഗ്രൂപ്പിൽ 41 പേരുണ്ട്. അവരെയൊക്കെ ഒന്ന് കോണ്ടാക്ട് ചെയ്യൂ. എന്താണ് അവരുടെ കാര്യം എന്ന് അറിയാനാണ്. ക്ലാസ് ഫ്ലോപ്പ് ആയിട്ടാണോ എന്ന് അറിയണം. അതാ ഏറ്റവും ആദ്യം. അതൊന്ന് ശ്രദ്ധിക്കണം. ഹരേ കൃഷ്ണ. ചോദ്യോത്തരം എഴുതിയവരൊക്കെ എടുത്ത് വായിക്കൂ. ചോദ്യോത്തരം പെട്ടെന്ന് വായിച്ചോളൂ. ഇവിടെ ഈ അറിവ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്തിനെയാണ്? കേട്ടില്ല. രണ്ടാം ശ്ലോകത്തിന്റെ ഉത്തരല്ലേ? ഈ ജ്ഞാനം രാജവിദ്യയാണ്, രഹസ്യങ്ങളിൽ വെച്ച് നമ്മുടെ ശരീരവും ആത്മാവും തമ്മിലുള്ള വ്യത്യാസം അതൊക്കെയല്ലേ അറിയേണ്ടത്? അതൊക്കെയല്ലേ രണ്ടാമത്തെ ശ്ലോകത്തിന്റെ അല്ലേ പരിവർത്തനല്ലേ ഈ ജ്ഞാനം? അതുണ്ട്. രാജവിദ്യ രാജഗുഹ്യം പവിത്രമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തുമവ്യയം. അതെ, ചെയ്യാവുന്നതാണ്, എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. വിശ്വാസം ഭക്തിയുത സേവനം, അതന്നെ, അത് ചെയ്യാം. എന്നാൽ ഭഗവാനെ പ്രാപിക്കാം എന്നുള്ളത് തന്നെ വിദ്യ. പിന്നെ അടുത്തത് എന്താണ്? എന്നിൽ വിശ്വാസം എന്നാൽ എന്ത്? എന്താണ്? എന്നിൽ മനസ്സുറപ്പിച്ച് പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. ഇത് 2 ചോദ്യത്തിന്റെ ഉത്തരമുണ്ട്. അത് വിശ്വാസം അതല്ല കേട്ടോ. വിശ്വാസം എന്ന് പറയുന്നത് അതല്ല. ഭഗവാൻ ഒരു ഭക്തനെ എല്ലാ അവസരങ്ങളിലും രക്ഷിക്കും എന്നുള്ള വിശ്വാസം ഉറപ്പുണ്ടല്ലോ, അത് തന്നെയാ വിശ്വാസം. ശ്ലോകം എത്ര മാതാജി? അത് ശ്ലോകം 3-ാമത്തെ ശ്ലോകം. അത് ഏതൊരു ശ്ലോകമാണ് അത്? ഞാൻ പറയാം. ആരോടാ ചെവി പൂളി, എന്റെ ചെവി പോയി. അതൊരു സെന്റൻസ് തന്നെ നമ്മുടെ സ്ലൈഡിലുണ്ട്. അതാണ് വിശ്വാസം എന്ന് പറഞ്ഞിട്ട്. പരിപൂർണത നേടാൻ കഴിയുമെന്ന് ഉറച്ച ബോധം. അതാണ് ലോകത്തിന്റെ നമ്പർ എത്രയാ? ശ്ലോകം 3-ലെ ഇവിടെ കാണുന്നുണ്ട്. എന്താണ് വിശ്വാസം? ഭഗവാൻ കൃഷ്ണനെ സേവിക്കുന്നത് കൊണ്ട് പരിപൂർണത നേടാൻ കഴിയുമെന്ന ഉറച്ച ബോധം തന്നെയാണ് വിശ്വാസം. അതാണ് ആൻസർ. അടുത്തത് പറയൂ. ശ്ലോകം 3. കൽപ്പം എന്നാൽ എന്ത്? കൽപ്പം എന്താണ്? കൽപ്പം അത്
എന്താണെന്നുള്ള മതത്തിനെ പറഞ്ഞു. നിങ്ങൾ തന്നെ പറ. ഞാൻ അപ്പോഴൊക്കെ പറഞ്ഞു ബ്രഹ്മാവിന്റെ തന്നില്ലേ? ആയുസ്സാണ് ഒരു കൽപ്പം. ഏതോ പേജ് നമ്പർ ഒക്കെ അന്ന് പറഞ്ഞില്ലേ നമ്മള്? ബ്രഹ്മാവിന്റെ ആയുസ്സാണ് ഒരു കൽപ്പം. അതെ. ഞാനതിപ്പോ കുറെ നോക്കി, പക്ഷെ അത് കാണുന്നില്ല. ഞാൻ എവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ തിരക്ക് കാരണം കൊണ്ട് ഈ തിരക്കിൽ നോക്കിയാൽ ആരും കണ്ടില്ലേ? ആരെങ്കിലും ഒന്ന് പറഞ്ഞുതരൂ. ഒരു ബ്രഹ്മാവിന്റെ ആയുസ് ഏതാ? ആരും ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തെ ആയുസ് എന്നെങ്ങാണ്ടല്ലേ മാതാജി? അത് ആയിരം ബ്രഹ്മാവിന്റെ ഒരു ചതുർയുഗങ്ങള്. ആയുസ്സാണ്. ബ്രഹ്മാവിന്റെ 100 വർഷമാണ് ഒരു കൽപ്പം. ആ, ബ്രഹ്മാവിന്റെ ആയുസ് എത്രയാണ്? അതിന്റെ ഒരു കണക്ക് നമ്മുടെ പേജിൽ ഉണ്ടായിരുന്നല്ലോ. 430 കോടി സംവത്സരങ്ങള്. മാതാജി, ആ, കലിയുഗം 4,32,000 വർഷം. അതെ. ത്രേതായുഗം 86,000 ഇൻറ്റു ടു. ദ്വാപരയുഗം അതിന്റെ 3 ആ, സത്യയുഗം ഇൻറ്റു 4. അങ്ങനെ ടോട്ടല് വലിയൊരു സംഖ്യ വരുന്നത് കൂട്ടണം. മൂന്നാമത്തെ അതാണ് ഒരു കൽപ്പം. എന്തായിരുന്നു? ബ്രഹ്മാവിന്റെ ഒരു പകൽ, അതാണ് ഒരു കൽപ്പം. അതായത് ഈ അതാ. 9-ാമത്തേല് ഏഴാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിലുണ്ട്. അത് കൃത്യമായിട്ട് 7-ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥം നോക്കിയിട്ട് എല്ലാവരും അതിന്റെ ആൻസർ എഴുതണം. 7-ാമത്തെ ശ്ലോകത്തിന്റെ അല്ലേ? 7-ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥം കേട്ടോ. അടുത്തത് പറയൂ. ബ്രഹ്മ ആയുസ്സല്ലേ ഒരു കൽപ്പം? അതെ. ബ്രഹ്മാവിന്റെ ആയുസ് നമ്മളുടെ 430 കോടി സംവത്സരങ്ങളാണ് വരിക. അത് ബ്രഹ്മാവിന്റെ ഒരു പകലാണ് 430 കോടി. അത്രയും തന്നെ രാത്രിയുണ്ട്. അങ്ങനെ 100 സംവത്സരങ്ങൾ തികഞ്ഞിട്ട് അതാണ് ഒരു കൽപ്പം. 430 കോടി പകല്, 430 കോടി രാത്രി. അതാണ് ഒരു ദിവസം. അങ്ങനെ 30 ദിവസങ്ങള് ഒരു മാസവും 12 ബ്രഹ്മമാസങ്ങള് ചേർന്ന ഒരു വത്സരവും. അങ്ങനെ 100 വത്സരങ്ങള്. ഇതിങ്ങനെ ഇൻഡ്യൂ ചെയ്തിട്ട് അടുത്തത് തികഞ്ഞ ഭരണമടയുമ്പോൾ പ്രളയം ഉണ്ടാകും. ഇനിയുണ്ടോ ചോദ്യം? മഹാത്മാക്കൾ ഭഗവാനെ എങ്ങനെ ആരാധിക്കുന്നു? നിരന്തരം ആരാധിക്കുന്നു. എല്ലായ്പ്പോഴും ഭഗവത് കീർത്തനങ്ങൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും ഭഗവാന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും മഹാത്മാക്കൾ നിരന്തരം ഭഗവാനെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. എല്ലാവരും നോട്ട് ചെയ്തോളൂ. ശ്ലോകം ഇനി അടുത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണോ അല്ലേ? ഭഗവാനെ പ്രാപിക്കുക എന്ന് ഭഗവാൻ പറയുന്നു. അത് അവസാനത്തെ ശ്ലോകത്തില് നമ്മൾ പറഞ്ഞില്ലേ? അതാണ്. അത് എഴുതിയാൽ മതി കേട്ടോ. എന്നെ ആരാധിക്കുക, പ്രണമിക്കുക, എന്നിൽ തന്നെ മനസ്സുറപ്പിക്കുക, അങ്ങനെ നിങ്ങൾക്ക് എന്നെ പ്രാപിക്കാം എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. ഒന്നുകൂടെ പറയാമോ? 34-ാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം എഴുതൂ മാതാജി. ശരി മാതാജി കേട്ടോ. ഹരേ കൃഷ്ണ. നമ്മുടെ സമയായി. നാളെ കാണാം. ഹരേ കൃഷ്ണ. നമുക്ക് എന്താ